സത്യൻമുഖേരിയും നവ്യ ഹരിദാസും സാരനും രാഹുലും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. റോഡ് ഷോയുടെ എത്തിയായിരുന്നു സ്ഥാനാർത്ഥികളുടെ പത്രിക സമർപ്പണം. അപ്പോൾ എല്ലാ അർത്ഥത്തിലും എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ അടിത്തറയുള്ള ഒരു ജില്ലയാണ്, ഒരു മണ്ഡലമാണ് വയനാട് പാർലമെൻറ്റ് നിയോജക മണ്ഡലം. അവിടെ ഇപ്പോൾ 600,000 വോട്ടിനൊക്കെ ജയിക്കുന്നു അവകാശപ്പെടുന്നു. അതൊക്കെ ഭയത്തിൽ നിന്നുണ്ടായതാണ്. പരാജയം മണത്തറിഞ്ഞ് ജനങ്ങളെ മോഹിപ്പിക്കുന്നതിന് വേണ്ടി നിസ്സാരമായ വോട്ടിനല്ല, 500,000 600,000 വോട്ടിന് ജയിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ വോട്ട് എന്തിനാണ് വെറുതെ ചെയ്ത് അതിൻ്റെ വാല്യൂ ഇല്ലാതാക്കുന്ന എന്നൊരു ക്യാമ്പയിനാണ് നടത്തുന്നത്. പൊളിറ്റിക്കൽ ഡിബേറ്റിന് എന്താ തയ്യാറാകത്തത്? രാഷ്ട്രീയം പറയാൻ തയ്യാറില്ല എന്നാ പറയുന്നത്. രാഷ്ട്രീയം അല്ലാതെ എന്തെന്നാ ഇവിടെ ഉണ്ടാകുക? അതുകൊണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ വികസനം പ്രശ്നങ്ങൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ എൽ ഡി എഫ് മുന്നോട്ട് പോകും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്. എൽ ഡി എഫിന്റെ അതെ, പോരാട്ടത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. പത്രിക സമർപ്പിച്ചതിന് ശേഷം പാർലമെന്റിൽ ഒപ്പിടാനുള്ള പെന്ന് സമ്മാനമായിട്ട് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ തയ്യാറാണ്. 4 ദിവസമായി ഞങ്ങൾ പ്രചരണം ആരംഭിച്ചിട്ട് വളരെ നല്ല രീതിയിൽ പ്രചരണം മുൻപോട്ട് പോകുന്നുണ്ട്. വയനാട്ടിലെ ജനത ഇരു കൈയും നീട്ടി ഭാരതീയ ജനതാ പാർട്ടിയെ സ്വീകരിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവുകൾ ഇന്ന് പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി രതീഷ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം കൂടി പൂർത്തിയായതോടുകൂടി തെരഞ്ഞെടുപ്പ് ചിത്രം കൂടുതൽ വ്യക്തവും ശക്തവും ഒക്കെ ആയി മാറുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ? തീർച്ചയായും സ്വപ്ന, വയനാട്ടിലെ രാഷ്ട്രീയ പോരാട്ടം അതിന്റെ ചൂടേറിയ അന്തരീക്ഷത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതേസമയം സത്യൻമുഖേരി ഇന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ പ്രിയങ്ക ഗാന്ധി നടത്തിയ റോഡ് ഷോയ്ക്ക് കറുത്ത മറുപടി തന്നെയാണ് നൽകിയത്. കാരണം രാഷ്ട്രീയ പോരാട്ടം നടത്താതെ വയനാട്ടിലേക്ക് മത്സരിക്കാൻ എത്തിയ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും യു ഡി എഫും വോട്ടർമാരെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ മണ്ഡലത്തിൽ ഒന്നും ചെയ്യാത്ത ഒരു എം പി ആയി മാറിയ രാഹുൽ ഗാന്ധിയും ഇനി ഈ പ്രിയങ്കയെ തെരഞ്ഞെടുത്താൽ വയനാട്ടിലെ ജനങ്ങൾക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലെന്നാണ് സത്യൻമുഖേരി ചോദിച്ചത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായ പോരാട്ടത്തിന് യു ഡി എഫ് തയ്യാറാവണം. കാരണം 2014 അടിത്തറ അടിസ്ഥാനത്തിൽ തന്നെ എൽ ഡി എഫിന്റെ രാഷ്ട്രീയ അടിത്തറ വയനാട്ടിൽ ഭദ്രമാണ്. അതുകൊണ്ട് തന്നെ 600,000 5 ലക്ഷം എന്ന വോട്ടിലേക്കൊന്നും യു ഡി എഫ് പോകില്ല, അത് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്നാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പറഞ്ഞത്. എന്തായാലും അത്തരത്തിൽ യു ഡി എഫിനെതിരെ അതിശക്തമായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം നടത്തിക്കൊണ്ട് ഒരു മത്സര രംഗത്തേക്ക് തിരിച്ചു വരികയാണ് എൽ ഡി എഫ്. അതേസമയം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസും ഇന്ന് പത്രിക സമർപ്പിച്ചു. അതിനുശേഷം അവർ പറഞ്ഞത് ആളെ കൂട്ടാനൊക്കെ യു ഡി എഫിന് സാധിക്കുമായിരിക്കും, പക്ഷേ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, അതായത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരു ജനക്കൂട്ടത്തെ എത്തിച്ചുകൊണ്ട് അതൊന്നും വോട്ടായി മാറില്ല, വയനാട്ടിലെ വോട്ടർമാരെ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ജനക്കൂട്ടത്തെ എത്തിച്ചുകൊണ്ട് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രചരണമാണ് യു ഡി എഫ് നടത്തുന്നത്, പ്രിയങ്ക ഗാന്ധി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും വോട്ടായി മാറില്ല, ഇവിടെ എൻ ഡി എയുടെ നില ഭദ്രമാണ്, അതുകൊണ്ട് അതിശക്തമായ പോരാട്ടം നടത്തും എന്ന് തന്നെയാണ് നവ്യ ഹരിദാസും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ രീതിയിലുള്ള പ്രചരണം യു ഡി എഫിനെതിരെ രാഷ്ട്രീയമായി തന്നെ പോരാട്ടം നടത്തിക്കൊണ്ട് പ്രചരണ രംഗത്തേക്ക് ശക്തമായി മുന്നേറ്റം നടത്തുകയാണ് എൽ ഡി എഫും എൻ ഡി എയും സ്വപ്ന. വിവരങ്ങളുമായി ചേർന്നതാണ്.